തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉറവിട ജൈവമാലിന്യ സംസ്കരണത്തിനായി ഇതുവരെയായി 3600 പേർക്ക് കമ്പോസ്റ്റിംഗ് യൂണിറ്റുകൾ വിതരണം ചെയ്തു. മുൻവർഷങ്ങളിൽ 1800ഉം ഈ വർഷം 1600ഉം ഉൾപ്പെടെ ആകെ 3400 റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകളും 210 ബൊക്കാഷി ബക്കറ്റ് യൂണിറ്റുകളുമാണ് ഇതുവരെ നൽകിയത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട 1600 ഗാർഹിക റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകളുടെ വിതരണോദ്ഘാടനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു. ആകെ 10,000 വീടുകളുള്ള തൃക്കരിപ്പൂരിൽ ഇതുവരെ 3600 പേർക്കാണ് വിതരണം ചെയ്തത്. ബാക്കിയുള്ളവർക്ക് വരും ദിവസങ്ങളിൽ വിതരണം ചെയ്യുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 20 ലക്ഷവും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ പ്രത്യേക ഉദ്ദേശ ഗ്രാന്റിൽ നിന്നും 18 ലക്ഷവും ഗുണഭോക്തൃവിഹിതമായി 6 ലക്ഷവും ഉൾപ്പെടെ ആകെ 44 ലക്ഷം രൂപയാണ് ഉറവിട ജൈവമാലിന്യ സംസ്കരണ പദ്ധതികൾക്കായി ഈ വർഷം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ ഐ ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ, ബ്ലോക്ക് മെമ്പർ ടി എസ് നജീബ്, വാർഡ് മെമ്പർമാരായ എം ഷൈമ, ഇ ശശിധരൻ, അബ്ദുൾ ഷുക്കൂർ, സത്താർ വടക്കുംപാട്, ഫായിസ് യു പി, ഫരീദ ബി വി കെ എം, റിസോഴ്സ് പേഴ്സൺ പി വി ദേവരാജൻ, വി ഒ എസ് കെ പ്രസൂൺ, ഹരിതകർമ്മസേനാംഗങ്ങളായ രാജശ്രീ, യമുന, ആശ എം, റഷീദ ടി സി എന്നിവർ പങ്കെടുത്തു.